ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് അടിപൊളിയായിട്ടുള്ള നല്ലൊരു സ്നാക്സ് ആണ് കേട്ടോ. ഇതിനായിട്ട് ആദ്യം നമുക്ക് എടുക്കേണ്ടത് 1 കപ്പ് കടലയാണ്. ഞാൻ ഈ കടലയൊക്കെ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഒട്ടും സമയമൊക്കെ ഇല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചിട്ടെടുത്താലും മതിയേ. ഇനിതായി കടലയൊക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണേ. 3-4 മിനിറ്റൊക്കെ ആകണ സമയത്ത് നമ്മുടെ ഈ കടലയൊക്കെ മൂത്ത നല്ലൊരു സ്മെല്ല് വരും. അതുപോലെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടും ഉണ്ടാവും. ഇതുപോലെ ഈ ഒരു പാകമായ മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ചൂടേക്കൊന്ന് പോയി കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒട്ടും തരിയില്ലാത്ത പോലെ പൊടിച്ചിട്ടെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതായി കടലപ്പൊടി ഒരരിപ്പയിൽ കൂടെ അരിച്ചിട്ട് കൂടെ എടുക്കാവേ. എന്തെങ്കിലും തരിയൊക്കെ ഉണ്ടെങ്കിൽ പോവാനായിട്ടാണ് കേട്ടോ നമ്മളിതാ ഇതുപോലെ അരിച്ചിട്ടെടുക്കണത്. 1 കപ്പ് കടലയിൽ നിന്നും 1.5 കപ്പ് കടലപ്പൊടിയാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഞാനിത് മൊത്തം എടുക്കണില്ല. ഇതിൽ നിന്നും 1 കപ്പ് എടുത്തിട്ടാണ് നമ്മുടെ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കണത്. ബാക്കിയുള്ള ഈ ഒരു കടലപ്പൊടിയിലെ ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി. 1 മാസം വരെ കേടുവരില്ല. നമ്മളിവിടെ തയ്യാറാക്കുന്നത് മുറുക്കാണ് കേട്ടോ. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് നമ്മളിപ്പോൾ പൊടിച്ചെടുത്തതിൽ നിന്നും 1 കപ്പ് കടലപ്പൊടിയും കൂടെ തന്നെ 1/4 കപ്പ് അരിപ്പൊടിയും നമ്മുടെ പാകത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ജീരകവും പിന്നെ 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളും 1 ടേബിൾ സ്പൂൺ തന്നെ നല്ല ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാവേ. നമ്മുടെ പുട്ടുപൊടിയുടെയൊക്കെ പാകത്തിലാണ് ഇപ്പോൾ ഈ മാവിരിക്കുക. ഇതിനിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണത് വലിയൊരു ഉരുളക്കിഴങ്ങ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്ത ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ചെടുത്തതാണ്. ഇനി ഇത് അരഞ്ഞു കിട്ടാനായിട്ട് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കടലപ്പൊടിയുടെ കൂട്ടിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഈ കൂട്ടിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കുകയും കൂടെ ചെയ്യണേ. ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കാറില്ലേ, അതുപോലെ തന്നെ ഒരുപാട് വെള്ളമൊന്നും വേണ്ടി വരില്ല കേട്ടോ. എനിക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട് 4 ടേബിൾ സ്പൂൺ വെള്ളമാണ് വേണ്ടി വന്നത്. ഞാൻ നമ്മുടെ ഈ മുറുക്ക് തയ്യാറാക്കാനായിട്ട് കുറച്ച് വലിയ ഹോളുള്ള അച്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. കുറച്ചും കൂടെ വലിയ ഹോളുള്ള അച്ചുണ്ടാവില്ലേ, അതെടുത്താലും കുഴപ്പമില്ല. ഇനി സേവനാഴിക്കുള്ളിലായിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഒരു മാവ് നിറച്ച് കൊടുത്ത ശേഷം അടച്ചു കൊടുക്കണേ. ഇനി ഇത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ചുറ്റിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായ ശേഷം മാത്രം ചുറ്റിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ സമയത്ത് തന്നെ ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുവാണെങ്കിൽ ചെറിയ പീസായിട്ട് പൊടിഞ്ഞ് കിട്ടാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. ഈ സമയം തന്നെ ഇതുപോലെ മുറിച്ച് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഇത് വറുത്തെടുത്ത ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് ചെറിയ പീസായിട്ട് പൊട്ടിച്ചിട്ട് കൊടുത്താലും മതി. നമുക്ക് ഏതാണ് എളുപ്പം അതുപോലെ ചെയ്യാം. നന്നായിട്ട് മുരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മുഴുവനും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. സാധാരണ നമ്മൾ മുറുക്കൊക്കെ തയ്യാറാക്കുക കടലമാവ് വെച്ചിട്ടല്ലേ. ഇനിയിപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ കടലമാവൊക്കെ ഇല്ലെങ്കിൽ പോലും കടലയൊക്കെ പൊടിച്ചും നമുക്ക് മുറുക്കൊക്കെ തയ്യാറാക്കാനായിട്ട് പറ്റുമല്ലോ. ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തി കൊണ്ട് തന്നെ കഴിക്കാനായിട്ടും ഒരു പ്രത്യേക രുചിയാണ്. ഇതുവരെ ഇതുപോലെ മുറുക്കൊക്കെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി വീട്ടിൽ കടലമാവൊക്കെ ഇല്ലാത്ത സമയത്ത് കടലയൊക്കെ പൊടിച്ച് ഇതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിയിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയാനും മറക്കല്ലേ കേട്ടോ. താങ്ക്